ഹായ് എവ്രി വൺ, വെൽക്കം ബാക്ക്. ഒരു ഇഫ്താർ സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. സാധാരണ എല്ലാ ഇഫ്താർ സ്നാക്സിലും നമുക്ക് ഉള്ളി വേണ്ടി വരും, അതുപോലെ മസാല വഴറ്റുകയും വേണ്ടി വരും. അപ്പോൾ ഇത് രണ്ടും വേണ്ടാതെ തന്നെ, ഉള്ളിയും വേണ്ട, നമുക്ക് മസാല വഴറ്റുകയും ചെയ്യേണ്ട, ഇതൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് എളുപ്പത്തിൽ ഒരു കിഡ്ലൻ സ്നാക്ക് റെസിപ്പിയാണിത്. അപ്പോൾ ഇഫ്താറിനൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ ഈ റെസിപ്പിയുടെ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യം തന്നെ 2 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 2 ടേബിൾ സ്പൂണ് ഓയിലും ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ കുഴച്ചെടുക്കുമ്പോൾ അധികം ലൂസായി പോവരുത്, എന്നാൽ നല്ല ഹാർഡായിട്ടുള്ള ബാറ്ററും ആവരുത്. അപ്പോൾ പാകത്തിന് നമുക്ക് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഞാനിവിടെ ചെറിയ ചൂടുള്ള വെള്ളമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നല്ല ചൂടില്ല, ചെറുതായിട്ട് ചൂടുള്ള വെള്ളം, പാകത്തിന് വെള്ളം എടുത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ നമുക്ക് കുറച്ച് ഓയിലൊന്ന് തടവിയിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഓയിലൊക്കെ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ മാവ് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അതിലോട്ട് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മസാല പ്രിപ്പയർ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 മുട്ട എടുത്തിട്ടുണ്ട്. 3 മുട്ട നമുക്കൊരു ബൗളിലോട്ട് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത് തക്കാളിയാണ്. തക്കാളിയുടെ സീഡൊക്കെ കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അത് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തതാണ്. അപ്പോൾ ഒരു തക്കാളി അല്ലെങ്കിൽ 2 തക്കാളി എടുക്കാം. അത് ചെറുതാക്കി കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 100 ഗ്രാം സ്പ്രിംഗ് അണിയൺ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഉള്ളിത്തണ്ട് 100 ഗ്രാം എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. പിന്നെ ആവശ്യത്തിനുള്ള മീറ്റ് എടുത്തിട്ടുണ്ട്. കുറച്ച് മീറ്റ്, ഒരു ഹാൻഡ്ഫുൾ ഓഫ് മീറ്റ്. ഞാനിവിടെ ബീഫാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും, 1 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂണ് ചെറിയ ജീരകം പൊടിച്ചത്, ഇതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, മസാലയ്ക്ക് ഇത്രയും ഇൻഗ്രീഡിയൻസ് നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. ഇനി ഇത് നന്നായിട്ട് എല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ മുട്ട നമ്മൾ മിക്സ് ചെയ്യാത്തതാണ്, അപ്പോൾ അത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഞാനിവിടെ ബീഫാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമുക്കിനി ഏത് മീറ്റ് വെച്ചിട്ടും ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ചിക്കൻ വെച്ചിട്ട് ചെയ്യുന്നതും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ മസാല നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ചെയ്ത പോലെ തന്നെ നമുക്ക് ചിക്കൻ വെച്ചിട്ടും ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് ഇനി ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ നേരത്തെ ആഡ് ചെയ്ത പോലെ എല്ലാ ഇൻഗ്രീഡിയൻസും ആഡ് ചെയ്ത് കൊടുക്കുക, ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ നമുക്ക് ചിക്കൻ വെച്ചിട്ടും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഫൈനൽ സെറ്റിംഗ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ മാവ് ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ലെമൺ സൈസ്ഡ് ആയിട്ടുള്ള ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കണം. നമുക്ക് മാക്സിമം നമ്മളെ കൊണ്ട് പരത്തിയെടുക്കാൻ പറ്റുന്ന പോലെ നന്നായിട്ട് പരത്തിയെടുക്കാം. അപ്പോൾ ഇനി നന്നായിട്ട് പരത്തിയെടുത്തതിന് ശേഷം നമ്മുടെ മസാല നമുക്ക് 1 ടീസ്പൂണ് അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂണൊക്കെ എടുത്തിട്ട് അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കതൊരു ബോക്സ് രൂപത്തിൽ മടക്കിയെടുക്കണം. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാ ബോൾസും ഇതുപോലെ ബോക്സ് ആക്കി എടുക്കണം. അപ്പോൾ ഫില്ലിങ് പുറത്ത് വരാതെ പോലെ നന്നായിട്ട് സീൽ ചെയ്തിട്ട് നമുക്ക് നല്ലപോലെ ബോക്സ് ആക്കി എടുക്കാം. ഇനി നമുക്കിത് എങ്ങനെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ദോശക്കല്ലാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാൻ ആയാലും യൂസ് ചെയ്യാം. അപ്പോൾ ഇവിടെ ദോശക്കല്ല് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ബോക്സ് ഇതിലോട്ട് വെച്ച് കൊടുക്കാം.
ഇനി നമ്മളിത് ഇട്ട് കൊടുത്ത് കുറച്ച് കഴിഞ്ഞ ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമുക്കൊരു 2 സെക്കൻഡ് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചും മറിച്ചിട്ടിട്ട് നല്ല പോലെ എല്ലാ ഭാഗവും നല്ല പോലെ വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ സൈഡുകളും ഒക്കെ നല്ല പോലെ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള മുട്ടയൊക്കെ നന്നായിട്ട് വെന്ത് വരും. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് തിരിച്ചും മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്ത് നമ്മുടെ സ്നാക്ക് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ ഉണ്ടാവും. ഇപ്പോൾ ഇത് നല്ല പോലെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് കളറിൽ നല്ല പോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇത് ഉണ്ടാക്കിയെടുക്കാൻ അധികം ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഉള്ളിയൊന്നും വേണ്ട, മസാല വഴറ്റുകയും വേണ്ട. അപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇഫ്താറിനൊക്കെ ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ് ദ വീഡിയോ. കീപ്പ് ഓൺ സപ്പോർട്ടിങ് ആൻഡ് ഹാവ് എ നൈസ് ഡേ.